ധർമ്മടം മണ്ഡലം ശ്രദ്ധേയമായ ഒരു പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുന്ന ധർമ്മടത്ത് വാളയാർ പെൺകുട്ടികളുടെ അമ്മ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുന്നതോടുകൂടി വാർത്തകളിൽ അവർ നിറയുകയാണ്. ദുരൂഹ സാഹചര്യത്തിൽ രണ്ട് കുട്ടികൾ നഷ്ടപ്പെട്ട ആ അമ്മ വോട്ട് തേടുന്നത് നീതിക്ക് വേണ്ടിയാണ്. അത്തരമൊരു മത്സരത്തിന് തയ്യാറെടുക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ തന്നെ മത്സരിക്കുക എന്ന തീരുമാനം അവർ എടുത്തത് പല ചോദ്യങ്ങളും അവർക്ക് പിണറായിയോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മളോടൊപ്പം ആ അമ്മ ചേരുകയാണ്. പിണറായിയോട് പല ചോദ്യങ്ങളും താങ്കൾക്ക് ചോദിക്കാനുണ്ട്. എന്താണ് ആ ചോദ്യങ്ങൾ? എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടിട്ട് വർഷം നാലായി, നാല് വർഷമായി. അപ്പോൾ ഈ നാല് വർഷത്തിൽ എനിക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ഞാൻ മുഖ്യമന്ത്രിയുടെ കാല് പിടിച്ച് ചോദിച്ചത് എൻ്റെ മക്കൾക്ക് നീതി വേണം എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് നീതി തന്നില്ല? അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്, മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്. എൻ്റെ മക്കളുടെ കേസ് അട്ടിമറിച്ച പോലീസുകാർക്കെതിരെ നടപടി എടുക്കുന്നു പറഞ്ഞിട്ട്, മുഴുവൻ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട്, പിന്നെ പറയുന്നു ഞാൻ വരലണമെന്ന് മാസങ്ങൾ കഴിയുമ്പോൾ പിന്നെ കേൾക്കുന്നത് DYSP സോജന സ്ഥാനക്കയറ്റം കൊടുത്ത് നിർത്തിയിരിക്കുക, IPSന് ശുപാർശ ചെയ്ത് നിർത്തിയിരിക്കുക. അപ്പോൾ ഇതൊക്കെ കേട്ടതിൻ്റെ പേരിലാണ് സമരസമിതി ഞങ്ങളുമായിട്ട് സമരം ചെയ്തതിൻ്റെ പേരിലാണ് അവർ CBIക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അവർ CBIക്ക് കൊടുത്തു, എന്നിട്ട് എന്തിനാണ് അമ്മ അങ്ങനെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കുറേ പേരെന്നോട് ചോദിച്ചു. അവർ സത്യസന്ധമായിട്ട് ഞങ്ങളുടെ എൻ്റെ മക്കൾക്ക് നീതി കിട്ടണം എന്നുള്ളതിൻ്റെ പേരിലാണ് കൊടുത്തെങ്കിൽ, മൂത്ത കുഞ്ഞിൻ്റെ മാത്രം കൊടുത്തിട്ട് ഇളയ കുഞ്ഞിൻ്റെ എന്തുകൊണ്ട് അവർ കൊടുത്തില്ല? അതെന്നോട് ചെയ്ത വലിയ ചതിയാണ്. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ കേസ് CBI എടുക്കണം എന്ന് പറയാൻ വേണ്ടി വീണ്ടും എനിക്ക് ഹൈക്കോടതി പോകേണ്ടി വന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പത്രത്തിൽ ഞാൻ TV ന്യൂസിൽ കണ്ടത് സർക്കാരിനോട് CBI ചോദിക്കുന്നു തുടരന്വേഷണമാണോ വേണ്ടത്, ഞങ്ങൾ ചെയ്യേണ്ടത് പുനരന്വേഷണമാണോ എന്ന്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പുനരന്വേഷണം വേണം, പുതിയ FIR ഇട്ടുകൊണ്ട് കേസ് അന്വേഷിക്കണം, അത് കോടതി മേൽനോട്ടത്തിലാവണമെന്ന് പറഞ്ഞത് കേരള പോലീസിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അവർ ആ വാക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ CBIക്ക് സർക്കാരിൻ്റെ ഇഷ്ടപ്രകാരം കൊടുത്തതൊന്നുമല്ല, അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങളുടെ പരിധിയിലുള്ള വളരെ ശേഷനിൽ മാത്രം 41 പോസ്കോ കേസുകളുണ്ട്. ആ 41 കേസിൽ 12 കേസ് വിധി വന്നു, ഒരു പ്രതിനെ പോലും ശിക്ഷിച്ചിട്ടില്ല. അപ്പോൾ സർക്കാർക്ക് ആ ഒരു കേസ്, ആ 12 കേസിൽ ഏതെങ്കിലും ഒരു കേസ് CBIക്ക് സർക്കാർ ഇഷ്ടപ്രകാരം എന്തുകൊണ്ട് കൊടുത്തില്ല? അവർ ഞാൻ സത്യസന്ധമായിട്ടുള്ള സർക്കാരാണെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടാവണം, എന്തുകൊണ്ട് കൊടുത്തില്ല? DYSP സോജനും SI ചാക്കോയും തുടക്കം മുതൽ ഞാൻ എൻ്റെ മക്കളുടെ കേസ് അട്ടിമറിച്ച പോലീസുകാരാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം, അവർ തുടക്കം മുതലേ കേസ് അട്ടിമറിച്ചതാണ്, പ്രതികൾ രക്ഷപ്പെടാൻ കാരണക്കാരായത്. ഈ പ്രതികളുടെ സ്വതന്ത്രനാക്കി വിട്ടതിൻ്റെ ശേഷമാണ് ജുഡീഷ്യൽ അന്വേഷണം വെച്ചത്. അതിൽ SI ചാക്കോ കുറ്റക്കാരനാണെന്ന് എടുത്തു പറയുന്നുണ്ട്, അത് കോടതി സമ്മതിക്കുന്നു, സർക്കാർ സമ്മതിക്കുന്നു, എന്നിട്ടും അവരിനെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? ഇതൊക്കെ ചോദിക്കാൻ കിട്ടിയൊരു അവസരമാണ് ഞാൻ ഈ മത്സരത്തിന് കാണുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഇനി ഒന്നും ചെയ്യാനില്ല, ആ ഈ അമ്മക്കൊപ്പമാണ് കേരളം, മുഖ്യമന്ത്രിയായ താൻ എല്ലാം ചെയ്തിട്ടുണ്ട്, ഒരു തരത്തിലുള്ള ഇടപെടലും ഇക്കാര്യത്തിൽ നടത്തിയിട്ടില്ല, സ്വതന്ത്രമായ അന്വേഷണം നടന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവർ എല്ലാം ചെയ്തിട്ടുണ്ട്. CBIക്ക് കേസ് കൊടുക്കുന്ന സമയത്ത് മൂത്ത കുഞ്ഞിൻ്റെ മാത്രം കൊടുത്ത് ഇളയ കുഞ്ഞിനെ മാറ്റിവെച്ചു, അതാണ് അവർ സത്യസന്ധമായി ചെയ്ത കാര്യം. അതാണ് എനിക്ക് നഷ്ടപ്പെട്ട രണ്ട് മക്കളാണ്, ഒന്നല്ല. അവർ ചെയ്യുമ്പോൾ രണ്ട് കേസ്, ഞാൻ രണ്ട് കേസുമാണ് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അവർ ഒന്നും കൊടുത്തിട്ട് ഒന്നും കൊടുക്കണ്ടേ? എല്ലാം ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അവർ ചെയ്തത് എന്താണ്? ഈ കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥന്മാർ ഇന്നിപ്പോൾ എവിടെയുള്ളത്? SI ചാക്കോൻ്റെ പേര് എടുത്ത് പറയുന്നുണ്ടല്ലോ, ഇന്നിപ്പോൾ ചാക്കോ എവിടെയുള്ളത്? അപ്പോൾ SI ചാക്കോയും DYSP സോജൻ തമ്മിൽ എന്ത് തെറ്റ്? അവർ രണ്ടുപേരും ഒരു തെറ്റല്ലേ ചെയ്തത്? അപ്പോൾ അവരിനെ എന്തിനാണ് സർക്കാർ സംരക്ഷിക്കുന്നത്? അവരെല്ലാം ചെയ്തു, എല്ലാം ചെയ്തു, അവരിതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നേരിൽ കണ്ട് ചോദിക്കാനും കൂടി വേണ്ടിയാണ് ഈ ഒരു മത്സരം ഞാൻ കണ്ടെത്തിയത്. ജനങ്ങളുടെ അടുത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാഹനയാത്ര ചെയ്ത് പറയുന്നതിലുപരി ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ജനങ്ങളോട് പറയാൻ കിട്ടിയൊരു അവസരം, മുഖ്യമന്ത്രി ഞങ്ങളോട് ചതിച്ചതിന് നേരിൽ കണ്ട് ചോദിക്കാൻ കിട്ടിയൊരു അവസരം, ഇതിന് ഞാൻ അങ്ങനെയേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഈ താങ്കൾ മത്സരിക്കും, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ KPCC പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്തുണക്കാനുള്ള ഒരു ചർച്ചകളൊക്കെ നടത്തിയിരുന്നു, ബന്ധപ്പെട്ടിരുന്നു, ഈ കോൺഗ്രസ് നേതൃത്വം പിന്തുണ നൽകുമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അതൊക്കെ ആരിൻ്റെ പിന്തുണ വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്ന സമരസമിതിയാണ്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നത് ഒന്ന് മാത്രമാണ്, മുഖ്യമന്ത്രിയോട് നേരിൽ ചോദിക്കാൻ കിട്ടിയൊരു അവസരം, കേരളത്തിലെ ജനങ്ങളോട് പറയാൻ കിട്ടിയൊരു അവസരം, അതാണ് അങ്ങനെയാണ് ഞാനതിന് കാണുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിച്ചു ജയിച്ചാൽ എന്ത് ചെയ്യും, തോറ്റും? ജയിച്ചാൽ നിയമസഭയ്ക്കകത്ത് സമരം തുടരും, തോറ്റാൽ ഞങ്ങളുടെ സമരപന്തൽ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങൾ അവിടെ തുടരും സമരം. സമരം നിർത്തിയിട്ടില്ല,
എനിക്ക് ജനങ്ങളോട് പറയാൻ തെരുവിലൂടെ അലയാതെ ഒരു സ്ഥലത്ത് നിന്ന് പറയാൻ കിട്ടിയൊരു അവസരം മുഖ്യമന്ത്രി എന്നോട് ചതുക്കി നേരിൽ കണ്ട് ചോദിക്കാൻ കിട്ടിയൊരു അവസരം അതുകൊണ്ട് മാത്രമാണ് ഈ മത്സരത്തിന് തിരഞ്ഞെടുക്കാൻ കാരണം ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇനി ഈ പത്രിക സമർപ്പിച്ചതിന് ശേഷം നേരെ ധർമ്മടത്തേക്കാണോ അവിടെ തന്നെ ആയിരിക്കുമോ ഈ പ്രചരണ പ്രവർത്തനം വോട്ടെടുപ്പ് ദിവസം വരെ അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുമോ അത് സമരസമിതിയായിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കും എന്തായാലും മത്സരരംഗത്ത് ഉറച്ചു നിൽക്കും എതിരിടുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ് മുഖ്യമന്ത്രി മനുഷ്യനല്ലേ നമ്മളെ പോലെ മനുഷ്യൻ തന്നെയല്ലേ മുഖ്യമന്ത്രി ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ആളുടെ അടുത്ത് ചോദിക്കാനല്ലേ നമ്മൾ പോകുന്നത് എന്തായാലും ചോദിക്കാനുള്ള കാര്യം ആളുടെ മുഖത്ത് നോക്കി ചോദിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് താങ്കൾക്കെതിരെയും പല ആളുകൾ പറഞ്ഞു പരത്തുന്നുണ്ട് താങ്കളും അതിൽ കുറ്റക്കാരി രണ്ടും മക്കളെ ഇതേ രീതിയിൽ ആക്കിയിട്ട് എന്തുകൊണ്ടൊരമ്മക്ക് ആ സമയത്ത് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല രണ്ട് വർഷം നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു എന്തുകൊണ്ട് ഇപ്പോൾ ആ സമയത്ത് എന്തുകൊണ്ട് ശബ്ദിച്ചില്ല ആ സമയത്ത് ശബ്ദിച്ചില്ല പറഞ്ഞാൽ ഞാൻ സർക്കാരിനെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു അവർ സത്യസന്ധമായി കേസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചിരുന്നു അങ്ങനെ ഇരുന്നതിൻ്റെ പേരിലാണ് പ്രതികളെ വെറുതെ വിടണം പിന്നെ പൊന്നില ശ്രീകുമാറിനോട് വന്നതിൻ്റെ ശേഷം മുഖ്യമന്ത്രിയുടെ കാല് പിടിച്ച് പറയുന്നു അതിക്ക് ശേഷം മുഖ്യമന്ത്രിയും ചേർന്ന് ചതിക്കുന്നു അപ്പോൾ പിന്നെ അങ്ങനെ അവർ സർക്കാരിനെ വിശ്വസിച്ചിരുന്നതിൻ്റെ പേരിലാണ് വർഷം നാല് നീണ്ടു പോകേണ്ടി വന്നത് ഞാൻ ഇന്ന് ചെയ്തത് നാല് വർഷം മുമ്പ് ജനങ്ങളിലെ പ്രതീക്ഷ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലെ മുഴുവൻ പ്രതികളും ഇനി വരാനുള്ള പ്രതികളും മുഴുവൻ എല്ലാവർക്കും ശിക്ഷ കിട്ടിയിട്ടുണ്ടാവും എന്തായാലും ഈ കേസ് വലിയ ഒരു വഴിത്തിരിവിലാണ് ഒപ്പം തന്നെ അന്വേഷണം നടക്കുകയാണ് പക്ഷേ ഒരു പ്രതീകമാണ് താങ്കൾ വാളിയാർ പെൺകുട്ടികളുടെ അമ്മ എന്ന ആ പ്രതീകത്തിന് സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ നിൽക്കുമ്പോൾ അതിൽ പ്രതിപക്ഷത്തിൽ നിന്ന് താങ്കൾക്കൊപ്പം നിന്ന ഒരു സംഘടന എന്ന നിലയിൽ യു ഡി എഫിൽ നിന്ന് ആ പിന്തുണ കിട്ടേണ്ടതായിരുന്നില്ലേ ഞാനങ്ങനെ ഒരു സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പിന്തുണ നോക്കുന്നില്ല ഞാൻ പൊതുജനങ്ങളിൽ ഇപ്പോൾ കാസർഗോഡ് മുതൽ തൃശ്ശൂർ എത്തുന്നതിൻ്റെ മുമ്പ് എത്ര അമ്മമാർ എത്ര അച്ഛന്മാർ എത്ര കൂടപ്പുറപ്പുകൾ എനിക്ക് സപ്പോർട്ടായി നിന്ന് അത്രയും ജനങ്ങളിൽ വിശ്വസിച്ചാണ് ഞാനിതിൽ നിൽക്കുന്നത് ഞാനിതിൽ വിജയിച്ചാലും തോൽവിയാണെങ്കിലും എനിക്ക് രണ്ടും സമം പോലെ ഞാൻ കാണുന്നത് കാരണം സമരം അപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും എൻ്റെ തല മുണ്ടനം ചെയ്തിട്ട് ഈ തെരുവിലൂടെ അലയാൻ വെച്ചത് ഈ സർക്കാരാണ് എൻ്റെ മക്കൾക്ക് നീതി തരാണ്ടായതും ഈ സർക്കാരാണ് അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാനും കിട്ടിയ ഒരു അവസരമായിട്ട് ഞാനിതിൽ കാണുന്നുള്ളൂ എന്തായാലും ഇന്ന് പത്രിക നൽകും പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമാകും ഒപ്പം താങ്കളുടെ മുഖം മറച്ചുകൊണ്ടാണ് ഈ ചാനലുകളും ഒക്കെ വരുന്നത് മുഖം മറച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഏത് രീതിയിലാണ് പ്രചരണ പ്രവർത്തന രംഗത്തേക്ക് പോകാൻ കഴിയുക ഞാൻ എവിടെയും ഒരു പത്രത്തിലും ചാനലുകാരും കൊണ്ട് ഞാൻ പറ്റില്ല എൻ്റെ മുഖം മറയ്ക്കണത് ഞാൻ കൊലയാളിയൊന്നുമല്ല എൻ്റെ മുഖം മറച്ച് കാണിക്കാൻ ഞാൻ എന്താണ് സമരസമിതിയുടെ സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ മുഖമില്ലാത്തൊരു സ്ഥാനാർത്ഥി നിൽക്കേണ്ട കാര്യമില്ല അപ്പോൾ എൻ്റെ മുഖം മറക്കരുതെന്ന് ഞാൻ എല്ലാം സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുണ്ട് പിന്നെ മുഖം മറയ്ക്കുന്നത് അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയണം എൻ്റെ മുഖം മറയ്ക്കേണ്ട കാര്യമില്ല ഞാനൊരു കൊലയാളിയല്ല ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ട് പാലിക്കാത്ത വ്യക്തിയുമല്ല തലയിൽ തുണിയിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി എൻ്റെ മുഖം മറയ്ക്കാൻ വേണ്ടി അപ്പം അതുകൊണ്ട് എൻ്റെ മുഖം മറയ്ക്കണ്ട ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിൽക്കുന്ന സമരസമിതിൻ്റെ സ്വതന്ത്ര സ്ഥാനത്ത് മുഖമില്ലാത്തൊരു സ്ഥാനാർത്ഥി നിന്നുള്ളതുകൊണ്ട് എൻ്റെ മുഖം മറക്കണേൽ മറയ്ക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത് എന്തായാലും നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ നയിക്കുക നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ധർമ്മടത്ത് മത്സരിക്കാൻ ഈ വാളിയാർ പെൺകുട്ടികളുടെ അമ്മ എത്തുന്നത് നാല് വർഷമായി അവർ നീതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആ ചോദ്യം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കാൻ വേണ്ടിയാണ് ധർമ്മടത്തേക്ക് അവരുടെ യാത്ര കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ പ്രിയ ഷഴിക്കോടിനൊപ്പം മനോജ് മയ്യിൽ കണ്ണൂർ വിഷൻ